ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ. ഐ എം അശ്വിൻ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ 3.5mm ഹെഡ്ഫോൺ ജാക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഹെഡ്ഫോൺ ജാക്കിനെ നമ്മൾ മൊബൈൽ, ലാപ്ടോപ്പ്, സ്പീക്കേഴ്സ് ആൻഡ് പല ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലും ഉപയോഗിക്കാറുണ്ട്. ബ്ലൂടൂത്ത് ഓപ്ഷൻ, വയർലെസ് ഓപ്ഷനൊക്കെ വന്നാലും ഈ ഹെഡ്ഫോൺ ജാക്കിനുള്ള ക്രേസ് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് 3-4 വർഷമായിട്ട് നോക്കിയാൽ പല സ്മാർട്ട് ഫോൺസിലും ഈ ഹെഡ്ഫോൺ ജാക്ക് ഇടുന്ന ഓപ്ഷൻസ് ഇല്ല. ആൻഡ് ഇത് എപ്പോഴാണ് തുടങ്ങിയതെന്ന് വെച്ചാൽ ആപ്പിൾ 2016 iPhone 7 റിലീസ് ചെയ്ത്. ആൻഡ് ആ മൊബൈലിൽ ഹെഡ്ഫോൺ ജാക്ക് ഓപ്ഷൻസ് ഇല്ലായിരുന്നു. അതിനുശേഷം വന്ന മിക്കവാറും ആപ്പിൾ ഐഫോൺസിൽ ഹെഡ്ഫോൺ ജാക്ക് ഓപ്ഷൻസ് ഇല്ല. ആൻഡ് ഇപ്പോഴത്തെ ബ്രാൻഡ് ലൈക്ക് OnePlus ആൻഡ് സാംസങ് ഗാലക്സി നോട്ട് മൊബൈൽസിലും ഈ ഹെഡ്ഫോൺ ജാക്ക് ഓപ്ഷൻസ് ഇല്ല. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഹെഡ്ഫോൺ ജാക്കിനെ കുറിച്ച് ബ്രീഫ് ഹിസ്റ്ററിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആൻഡ് ഈ വീഡിയോ അവസാനം വരെ മറക്കാതെ കാണുക. ആൻഡ് മറക്കാതെ ചാനലിനെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ ഹെഡ്ഫോൺ ജാക്കിന് ഓഡിയോ ജാക്ക്, ഫോൺ ജാക്ക്, ജാക്ക് പ്ലഗ് എന്ന പേരുകളും ഉണ്ട്. ശരി, ആദ്യത്തെ ഹെഡ്ഫോൺ ജാക്ക് എപ്പോഴാണ് കണ്ടുപിടിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ 140 വർഷങ്ങൾക്ക് മുൻപ് 1878 ആദ്യത്തെ ഹെഡ്ഫോൺ ജാക്ക് കണ്ടുപിടിക്കപ്പെട്ടത്. അന്ന് മൊബൈൽ, ലാപ്ടോപ്പ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തിനാണ് ഹെഡ്ഫോൺ ജാക്ക് എന്ന് ചോദിച്ചാൽ ആ സമയത്തിരുന്ന ടെലിഫോൺ ഓപ്പറേറ്റേഴ്സ് ആൻഡ് റേഡിയോ ഓപ്പറേറ്റേഴ്സിന് ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു ഡിവൈസിലേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ഒരു സിമ്പിൾ കണക്ഷൻ ടൂൾ ആവശ്യമുണ്ടായിരുന്നു. ആൻഡ് ആ ടൂൾ വളരെ ഈസി ആയിരിക്കണം. ബട്ട് ദ സെയിം ടൈം ഇറ്റ് മസ്റ്റ് ബി റിയലി സിമ്പിൾ ടു ഇൻസേർട്ട് ആൻഡ് റിമൂവ്. സോ അതിന് വേണ്ടി അവർ ഡിസൈൻ ചെയ്തതാണ് ഈ ഹെഡ്ഫോൺ ജാക്ക്. അപ്പോൾ അവർ ഡിസൈൻ ചെയ്തപ്പോൾ ഇതിൻ്റെ സൈസ് 3.5mm അല്ലായിരുന്നു, ഇതിൻ്റെ സൈസ് 6.3mm ആയിരുന്നു. അതിൻ്റെ പേര് ക്വാർട്ടർ ജാക്ക് എന്നായിരുന്നു. ഇപ്പോഴും നിങ്ങൾ പല ഇൻസ്ട്രുമെൻറ്റുകളിൽ ക്വാർട്ടർ ജാക്കിനെ കാണാം. എങ്ങനെയാണ് ഈ ക്വാർട്ടർ ജാക്ക് 3.5mm ജാക്കായിട്ട് മാറിയത്, എങ്ങനെയാണ് ഈ 3.5mm ജാക്ക് ഇത്ര പോപ്പുലർ ആയതെന്ന് നമുക്ക് ഇനി കാണാം. ഇപ്പം നമ്മൾ പഴയ 6.3mm ഹെഡ്ഫോൺ ജാക്ക് എങ്ങനെ 3.5mm ഹെഡ്ഫോൺ ജാക്കായിട്ട് മാറി എന്ന് നോക്കാം. ആൻഡ് ഓൾസോ ഈ 3.5mm ഹെഡ്ഫോൺ ജാക്ക് എങ്ങനെ ഇത്ര പോപ്പുലർ ആയി എന്നും നോക്കാം. 1953 വരെ പഴയ ഹെഡ്ഫോൺ ജാക്കിനെ പല ഡിവൈസുകളിലും ഉപയോഗിച്ചിരുന്നു. 1954 ആദ്യത്തെ ട്രാൻസിസ്റ്റർ റേഡിയോ ഡെവലപ്പ് ചെയ്യപ്പെട്ടത്. ആ ട്രാൻസിസ്റ്റർ റേഡിയോയിലാണ് ആദ്യത്തെ 3.5mm ഹെഡ്ഫോൺ ജാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത്. ബട്ട് അപ്പോഴും ഈ 3.5mm ഹെഡ്ഫോൺ ജാക്ക് അത്ര പോപ്പുലർ അല്ലായിരുന്നു. 1979 ഈ ഹെഡ്ഫോൺ ജാക്ക് പോപ്പുലർ ആകാൻ തുടങ്ങിയത്. സോ എങ്ങനെയാണെന്ന് വെച്ചാൽ 1979 സോണി ആദ്യത്തെ വോക്ക്മാനെ റിലീസ് ചെയ്തത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ വോക്ക്മാൻ എത്ര വലിയ ഹിറ്റാണെന്ന്. ആൻഡ് ഇതുവരെ കോടിക്കണക്കിലാണ് ആ വോക്ക്മാൻ സെയിൽ ആയിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ ഈ 3.5mm ഹെഡ്ഫോൺ ജാക്ക് ഉപയോഗിക്കാനുള്ള മെയിൻ റീസൺ അന്ന് റിലീസായ ആ സോണി വാക്ക്മാൻ ആണ്. ആൻഡ് ഇപ്പോൾ ഉള്ള ഡിവൈസസ് ലൈക്ക് ലാപ്ടോപ്പ്, മൊബൈൽ ആൻഡ് സ്പീക്കേഴ്സിലൊക്കെ ഹെഡ്ഫോൺ ജാക്ക് വരാൻ കാരണവും അന്ന് റിലീസായ ആ വാക്ക്മാൻ്റെ സക്സസ് ആണ്. ഈ 3.5mm ഹെഡ്ഫോൺ ജാക്ക് വെച്ച് വന്ന മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഡിവൈസ് എന്താണെന്ന് വെച്ചാൽ 2001 ആപ്പിൾ റിലീസ് ചെയ്ത ഐപോഡ്. ശരി, എപ്പോൾ തൊട്ടാണ് നമ്മൾ മൊബൈലിൽ ഈ ഹെഡ്ഫോൺ ജാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് നോക്കിയാൽ 2001 സീമെൻസ് SL45 എന്ന മൊബൈലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ആ മൊബൈലാണ് ലോകത്തിൽ ആദ്യത്തെ ഇൻബിൽറ്റ് MP3 പ്ലെയർ വെച്ച് വന്ന മൊബൈൽ ഫോൺ. ആ മൊബൈൽ വന്നതിന് ശേഷമാണ് മറ്റ് ബ്രാൻഡ്സ്, അതായത് മോട്ടോറോള, നോക്കിയ ഒക്കെ അവരുടെ മൊബൈലിൽ ഈ MP3 പ്ലെയർ ഓപ്ഷൻ തരാൻ തുടങ്ങിയത്. ഈ 2004-5 സമയത്തിലൊക്കെ ബ്ലൂടൂത്ത് ഇയർഫോൺസ് എന്ന ഓപ്ഷൻ വന്ന്. എന്നാലും ഇതിൻ്റെ പോപ്പുലാരിറ്റി ഒരു കുറവും ഇല്ലായിരുന്നു. ബിക്കോസ് ബ്ലൂടൂത്ത് ഇയർഫോൺസ് യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അതായത് ബ്ലൂടൂത്ത് ഇയർഫോൺസിലൂടെ കേൾക്കുന്ന സൗണ്ട് ഒരു കംപ്രസ്ഡ് വെർഷൻ ആയിരിക്കും. വേറസ് ഈ വയർഡ് ഇയർഫോൺസിൽ കേൾക്കുന്ന സൗണ്ട് ആൾമോസ്റ്റ് ഈക്വൽ ടു ദ ഒറിജിനൽ വൺ. 2018 സെപ്റ്റംബർ 16 റിലീസായ iPhone 7 ആയിരുന്നു ആപ്പിൾ ഈ 3.5mm ഹെഡ്ഫോൺ ജാക്കിനെ അവരുടെ മൊബൈലിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ഒഴിവാക്കാൻ തുടങ്ങിയത്. അവർ എന്തിനാണ് ഇത് ഒഴിവാക്കിയതെന്ന് ഒരു വാലിഡ് റീസൺ അവർ ഇതുവരെ തന്നിട്ടില്ല. മേ ബി ഈ ഡെയിലിയും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയെ കൺസിഡർ ചെയ്തായിരിക്കണം അവരിത് ചെയ്തത്. ആൻഡ് ഈ ഹെഡ്ഫോൺ ജാക്കിനെ റിമൂവ് ചെയ്തതിനെ കളിയാക്കി അപ്പോൾ ആ സമയത്ത് സാംസങ് ഒരു പരസ്യം, അതായത് അഡ്വർടൈസ്മെൻറ്റ് റിലീസ് ചെയ്തായിരുന്നു. ബട്ട് അതേ സാംസങ് അവരുടെ ഗാലക്സി നോട്ട് എന്ന മൊബൈലിൽ ഈ ഹെഡ്ഫോൺ ജാക്കിനെ ഒഴിവാക്കിയിരുന്നു. ആൻഡ് ഇപ്പം വരുന്ന OnePlus ബ്രാൻഡിലും ഈ ഹെഡ്ഫോൺ ജാക്കിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. സോ നമുക്ക് എക്സ്ട്രാ പൈസ മുടക്കി ബ്ലൂടൂത്ത് ഇയർഫോൺസ് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒന്ന് ഡോങ്കിൾ വാങ്ങിക്കേണ്ടി വരും. എന്തൊക്കെ ടെക്നോളജീസ് വന്നാലും, എന്തൊക്കെ ടെക്നോളജീസ് അപ്ഡേറ്റ് ആയാലും അതനുസരിച്ച് നമ്മുടെ ചിലവും കൂടും. ആൻഡ് ടെക്നോളജീസ് കംഫർട്ട് ആൻഡ് കൺവീനിയൻസ് നമുക്ക് തന്നാലും ഇറ്റ് ടേക്സ് മോർ മണി ഫ്രം അസ്. ആൻഡ് ഇനി എത്ര കാലം നമ്മൾ ഈ ഹെഡ്ഫോൺ ജാക്കിനെ യൂസ് ചെയ്യാൻ പോകുന്നു, ആൻഡ് എപ്പോഴാണ് എല്ലാ മൊബൈൽ ബ്രാൻഡ്സും ഹെഡ്ഫോൺ ജാക്കിനെ മൊത്തമായിട്ട് റിമൂവ് ചെയ്യാൻ പോകുന്നതെന്ന് ലെറ്റ്സ് വെയിറ്റ് ആൻഡ് സീ. ദാറ്റ്സ് ഇറ്റ് ഫ്രണ്ട്സ്. ഇന്നത്തെ ഈ വീഡിയോയിൽ അത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആൻഡ് മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനലിനെ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ. ടേക്ക് കെയർ ഫ്രണ്ട്സ്. സ്റ്റേ സേഫ്, സ്റ്റേ ഹോം.